ഹലോ ഫ്രണ്ട്സ്, ടൂൾസ് ബോക്സ് ടാക്കിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് റാലിവുൾഫ് ബ്രാൻഡിന്റെ ഒരു ഉഗ്രൻ ഹോം പർപ്പസ് ഡ്രില്ലിംഗ് മെഷീൻ കിറ്റാണ്. വരൂ നമുക്ക് ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഒരു പ്രൊഫഷണൽ കം ഹോം പർപ്പസീവ് ആയിട്ട് തന്നെയാണ് ഇവർ ഇത് മാനുഫാക്ചർ ചെയ്തിട്ടുള്ളത്. നമുക്ക് വീടുകളിലും അത്യാവശ്യത്തിന് സൂപ്പറായിട്ട് തന്നെ ഇതൊരു ഈ ടൂളായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. മാക്സിമം വീടുകളിൽ യൂസ് ചെയ്യാൻ അത്യാവശ്യത്തിനുള്ള എല്ലാ ടൂൾസുകളും ഉൾപ്പെടുത്താൻ ഇവർ ശ്രമിച്ചിട്ടുണ്ട്. ഡ്രില്ലിംഗ് മെഷീന്റെ ലുക്ക് വൈസ് അത് സൂപ്പർ തന്നെയാണ്. കോമ്പാക്ട് ആൻഡ് ഡക്റ്റൈൽ ഫോർ വർക്ക്. സ്പെസിഫിക്കേഷനിൽ പോവുകയാണെങ്കിൽ ഡ്രില്ലിംഗ് ആൻഡ് ഹാമറിംഗ് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. റിവേഴ്സ് ആൻഡ് ഫോർവേഡ് ഓപ്ഷൻ തന്നിട്ടുണ്ട്. ആൻഡ് ആൾസോ സ്പീഡ് കൺട്രോളും ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ തന്നിട്ടുണ്ട്. ആൻഡ് ടെക്നിക്കൽ ഓപ്ഷനിലോട്ട് പോവുകയാണെങ്കിൽ 2.2 ആംസ് 500 വാട്ട്സ് പവറിൽ 0 to 3000 RPM ഉള്ള ഒരു വേരിയബിൾ സ്പീഡ് കൺട്രോളറാണ് കൊടുത്തിട്ടുള്ളത്. ഇതിനകത്ത് എന്തെല്ലാം ടൂൾസുകൾ ഉണ്ട് എന്ന് നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം.